മൂന്നാറിലെ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങിയുള്ള പടയപ്പയുടെ സ്വൈര്യവിഹാരം തുടരുകയാണ്. പെരിയവര എസ്റ്റേറ്റ് ലോവർ ഡിവിഷൻ സ്വദേശി പ്രദീപിന്റെ ഓട്ടോറിക്ഷ ആന നശിപ്പിച്ചു. കാടിറങ്ങിയ പടയപ്പ നാട്ടിൽ തമ്പടിക്കാൻ തുടങ്ങിയിട്ട് ആഴ്ചകളായി. കടകൾക്കും വീടുകൾക്കും കൃഷിയിടങ്ങൾക്കും വ്യാപക നാശമാണ് വരുത്തുന്നത്. ആനയെ പേടിച്ച് വീടിന് പുറത്തിറങ്ങാനാകാത്ത സ്ഥിതിയിലാണ് വിദ്യാർത്ഥികളും തോട്ടം തൊഴിലാളികളും നാട്ടുകാരും. പൊതുവെ ശാന്ത സ്വഭാവമുണ്ടായിരുന്ന കാട്ടുകൊമ്പൻ പടയപ്പ അടുത്തിടെയായി അക്രമകാരിയാകുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയും ആനയിറങ്ങി. ഇക്കുറി പെരിയവാര എസ്റ്റേറ്റ് ലോവർ ഡിവിഷൻ സ്വദേശി പ്രദീപിന്റെ ഓട്ടോറിക്ഷയാണ് നശിപ്പിച്ചത്. വീടിന് സമീപം നിർത്തിയിരുന്ന ഓട്ടോറിക്ഷ തുമ്പിക്കൈകൊണ്ട് അടിച്ചു തകർത്തു. വാഹനത്തിന് കാര്യമായ കേട് സംഭവിച്ചു. ഉടമ വനം വകുപ്പിന് പരാതി നൽകി. കാട്ടാനകൾ ജനവാസ മേഖലയിൽ നിന്ന് പിന്മാറാത്തത് കുടുംബങ്ങളെ ആശങ്കയിലാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവർ സ്വന്തം വീട്ടിൽ സോപ്പ് മാനുഫാക്ചറിംഗ് ചെയ്ത് മാസത്തിൽ 100,000 രൂപ സമ്പാദിക്കുന്നു. നിങ്ങൾക്കും സോപ്പ് മാനുഫാക്ചറിംഗ് ചെയ്യണോ? ഇവരുടെ അടുത്ത് നിന്ന് അത് പഠിക്കണോ? എങ്കിലീ ഫ്രീഡം ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ. ഡ്രൈവർ പടയപ്പയെ പ്രകോപിപ്പിച്ചതിൽ വനംവകുപ്പ് നടപടിയെടുത്തിരുന്നു. എന്നാൽ ജനവാസ കേന്ദ്രങ്ങളിലെ കാട്ടുകൊമ്പന്മാരുടെ വിഹാരം അവസാനിപ്പിക്കാൻ നടപടി ഉണ്ടാകാത്തതിലും പ്രതിഷേധം ശക്തമാണ്. ന്യൂസ് 18 മൂന്നാർ. അരിക്കൊമ്പൻ എന്ന കാട്ടാനയെ പേടിച്ചു കഴിയുകയാണ് ഇടുക്കിക്കാർ. ശാന്തൻപാറ പന്നിയാറിലെ റേഷൻ കടയ്ക്ക് നേരെ ആനയുടെ ആക്രമണമുണ്ടായി. ദിവസങ്ങൾക്ക് മുൻപും ഇതേ റേഷൻ കടയുടെ ഭിത്തി തകർത്ത് ആന അരി നശിപ്പിച്ചിരുന്നു. ചില്ലിക്കൊമ്പനും പടയപ്പയ്ക്കും മൊട്ടവാലനും ചക്കക്കൊമ്പനും പിന്നാലെ ഹൈറേഞ്ച് നിവാസികളുടെ ഉറക്കം കെടുത്തുകയാണ് അരിക്കൊമ്പൻ. തോട്ടം തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട റേഷൻ വിഹിതം പോലും കാട്ടാനകൾ ഇല്ലാതാക്കുന്ന അവസ്ഥയാണ്. കടയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന റേഷൻ അരിയും അകത്താക്കി. ചൂണ്ടൽ സ്വദേശി ആന്റണിയാണ് 26 വർഷമായി ഈ റേഷൻ കട നടത്തുന്നത്. എത്ര തവണ കാട്ടാന ആക്രമണമുണ്ടായി എന്ന് കണക്കില്ല. ഓരോ തവണയും കാട്ടാന കട തകർക്കുമ്പോൾ അറ്റകുറ്റപ്പണികൾ നടത്തി വീണ്ടും തുറക്കും. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി പുതിയ റേഷൻ കട നിർമ്മിച്ചു നൽകാൻ ആലോചിക്കുന്നതായും ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന് മാത്രമായി RRT യൂണിറ്റ് അനുവദിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് പറഞ്ഞു. ഞാൻ നിരവധി തവണ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു RRT ടീമിനെ ഞങ്ങൾക്ക് പ്രത്യേകമായി വിട്ടുതരണമെന്ന് മന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അടിയന്തരമായി ഈ ആനശല്യത്തിന് പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ വലിയ പ്രക്ഷോഭവുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായിട്ട് ഇതിൽ ഇടപെടണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. 2 ആഴ്ച മുൻപ് ഇതേ കൊമ്പൻ തോണ്ടിമലയിൽ 2 വീടുകൾ തകർത്തിരുന്നു. മതികെട്ടാൻ ചോലയിലെ അപകടകാരികളായ ചില്ലിക്കൊമ്പനും ചക്കക്കൊമ്പനുമൊക്കെ മാസങ്ങളായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്നുണ്ട്. കുട്ടിയാനകൾ ഉൾപ്പെടുന്ന കാട്ടാനക്കൂട്ടങ്ങളും തോട്ടം മേഖലയിലേക്ക് ഇറങ്ങുന്നതും പതിവാണ്. ന്യൂസ് 18 നെടുങ്കണ്ടം.